ഹായ്, എൻ്റെ പേര് അഭിജ. ഞാനൊരു സിവിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആണ്. കോഴ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു എങ്ങനെ ഒരു നല്ല കമ്പനിയിൽ കയറാം, പ്രത്യേകിച്ച് ഡിസൈൻ ഫീൽഡിലേക്ക് എങ്ങനെ കയറാമെന്ന്. അപ്പോഴാണ് ഞാൻ ആർക്കേറ്റിൽ ജോയിൻ ചെയ്തത്. അവിടെ നിന്ന് ട്രെയിനിങ്ങും മെൻറ്ററിങ്ങും സിവിൽ ഫീൽഡിലെ തന്നെ പല ഫീൽഡിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റി. 3D മോഡലിംഗ് മുതൽ സ്ട്രക്ചറൽ സോഫ്റ്റ്വെയർസ് വരെ പഠിച്ചു. അവിടുന്ന് ഒരുപാട് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേസ്മെൻറ്റ് ഗൈഡൻസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്ലേസ്മെൻറ്റ് സെല്ലിൻ്റെ ഹെൽപ്പോടെയാണ് മോക്ക് ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്തതും ഇൻ്റർവ്യൂസിന് പോയതും റെസ്യൂമെ ബിൽഡിങ് ചെയ്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു. ഫാക്കൽറ്റീസ് ഒക്കെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. ഞാനിപ്പോൾ ഡിസൈൻ ഫീൽഡ് എന്നൊരു ആർക്കിടെക്ചറൽ ഫേമിൽ ഡിസൈനറായിട്ട് വർക്ക് ചെയ്യാണ്. ആർക്കേറ്റിൽ നിന്ന് കോഴ്സ് എടുത്ത് 1 മന്തിനുള്ളിൽ തന്നെ പ്ലേസ്ഡ് ആവുകയാണ് ചെയ്തത്. എന്നെ എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്ത ആർക്കേറ്റിനൊരു വലിയ താങ്ക്സ്. അതേപോലെ തന്നെ ഫ്യൂച്ചർ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാ സ്റ്റുഡൻസിനും ഞാൻ ആർക്കേറ്റ് റെക്കമെൻഡ് ചെയ്യും.